ഇറ്റാലിയൻ കലാസൃഷ്ടികൾ സൗന്ദര്യത്തിൻ്റെ കരുത്തിന് പേരുകേട്ടവയാണ്. ഇറ്റാലിയൻ കാറുകൾ സൗന്ദര്യത്തിനും കരുത്തിനും പേരുകേട്ടവയാണ്. ദാ ഇതുപോലെ ഹുറാക്കാൻ ഈവോ. ലംബർഗീനിയുടെ പുതിയ ജനറേഷൻ V10 സ്പോർട്സ് കാർ. തലകുനിച്ച് ഊരി നിവർത്തി കുതിച്ചെത്തി നിലംപരിശാക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു കാളക്കൂറ്റൻ. അതല്ലേ ഈ ഡിസൈൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്? ലോഗോയും അതുതന്നെയാണെന്ന് നമുക്കറിയാം, പക്ഷേ പേരും അതുതന്നെയാണ്. ഹുറാക്കാൻ എന്ന സ്പാനിഷ് വാക്കും ഹറിക്കെയിൻ എന്ന ഇംഗ്ലീഷ് വാക്കും സമാസമം, കൊടുങ്കാറ്റ് എന്നർത്ഥം. സ്പാനിഷ് കാളപ്പോർക്കളത്തിലെ കൊടുങ്കാറ്റായി വീശിയ ഒരു ഫൈറ്റിംഗ് ബുള്ളിൻ്റെ പേരായിരുന്നു ഹുറാക്കാൻ. അതങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്. HURACAN എന്ന് എഴുതും, പക്ഷേ സ്പാനിഷ് ആയതുകൊണ്ട് ഹുറാക്കാൻ എന്നാണ് പറയുക. ഹുറാക്കാൻ ഈവോ. ഹുറാക്കാൻ എന്നാണ് പേരെങ്കിലും ഉറക്കം കെടുത്താനാണ് സാധ്യത. ബൈ ദ വേ, ഈ കാറിൻ്റെ പേരെങ്ങനെയാണ് ഉച്ചരിക്കേണ്ടതെന്ന് സംശയിച്ചിട്ടുണ്ടെങ്കിൽ ലാംബർഗിനി എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഒരു ഇറ്റാലിയൻ പറയേണ്ടത് പോലെ പറയുകയാണെങ്കിൽ ലംബോർഗിനി എന്നാണ്. സാധാരണ ലംബോർഗിനി റിവ്യൂസിൽ നമ്മൾ ഓരോ ശ്വാസത്തിലും വാവ് എന്ന് മാത്രമേ കേൾക്കാറുള്ളൂ. ഇക്കുറി നമുക്ക് ഇതിൻ്റെ വാവ് ഫീച്ചേഴ്സും പരിചയപ്പെടാം, ആവ് ഫീച്ചേഴ്സും പരിചയപ്പെടാം. ലംബർഗിനി ഒരു ഡിസൈൻ DNA-യിൽ ഇപ്സിലോൺ എന്ന വാക്കിന്, ആ അക്ഷരത്തിന് വലിയ സ്ഥാനമുണ്ട്. ഇംഗ്ലീഷിലെ Y എന്ന അക്ഷരത്തിന് തത്തുല്യമായ ലാറ്റിൻ ഗ്രീക്ക് അക്ഷരമോ പദമോ ആണ്. മിന്നൽ പിണർ ഹെഡ്ലാമ്പ്സിലായാലും ലംബർഗിനിയുടെ തനതായ അലോയ് വീൽ ഡിസൈനിൽ, ഹെക്സഗണൽ അലോയ് വീൽ ഡിസൈനിലായാലും സൈഡ് വെൻസിലായാലും ഉടനീളം നമുക്ക് ആ Y എന്ന അക്ഷരത്തിൻ്റെ സാന്നിധ്യം ദർശിക്കാം. ഡിസൈൻ്റെ കാര്യത്തിൽ ഈ 20-inch അലോയ് വീൽസ് ഒരു നിറ സാന്നിധ്യമാണ്. മാത്രമല്ല ആ വലിയ റെഡ് ബ്രേക്ക് കാലിപ്പേഴ്സും. ഈ കളറാണെങ്കിൽ ഈ ലംബർഗിനി പച്ചയുടെ ഇറ്റാലിയൻ പേര് വെർദെ സെൽവാൻസ് എന്നാണ്. ഇറ്റാലിയനിൽ വെർദെ ഇസ് ഗ്രീൻ. ഈ വണ്ടി ഓടിക്കാൻ ഫിറ്റ് ആയിരിക്കണം. അയ്യോ, തെറ്റിദ്ധരിക്കരുത്. ഇതിൽ കയറാനും ഇറങ്ങാനും കഴിയുന്നവർക്കേ ഇത് ഓടിക്കാൻ കഴിയൂ. അതൊരു ഫിറ്റ്നസ് ടെസ്റ്റാണ്. ഹുറാക്കാൻ ഈവോ ഒരു മിഡ് റിയർ എഞ്ചിൻ കാറാണ്. അതായത് ഇവിടെയാണ് ഇതിൻ്റെ എഞ്ചിൻ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇതാണെങ്കിൽ 5.2 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് V10 10 സിലിണ്ടറാണ് ഈ എഞ്ചിൻ. അത് ഹുറാക്കാൻ്റെ പെർഫോമാൻറ്റെ എന്ന പെർഫോമൻസ് എഡിഷന് വേണ്ടി ഫൈൻ ട്യൂൺ ചെയ്ത ഒരു വേർഷനാണ് ഇവരിൽ യൂസ് ചെയ്തിരിക്കുന്നത്. 630 ഹോഴ്സ് പവറും 600 ന്യൂട്ടൺ മീറ്റർ ടോർക്കും. പിന്നെ ടൈറ്റേനിയം ഇൻടേക്ക് വാൽവ്സ് ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ റേസ് ചെയ്ത ലൈറ്റ് വെയ്റ്റ് എക്സോസ്റ്റ്. തികച്ചും ഒരു സ്പോർട്സ് കാർ സ്റ്റൈലിങ്ങിലാണ് ഈ കാർ ട്യൂൺ ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു അരമന രഹസ്യം, ഇതേ V10 തന്നെയാണ് ഔഡി R8-ലും കാണുന്നത്. എൻ്റെ കൂടെ ഹുറാക്കാൻ ഈവോ ഡ്രൈവിൽ ജോയിൻ ചെയ്ത ചിലരോട് ഞാൻ ഈ ഡ്രൈവിനെ കുറിച്ച് പറയാൻ ആവശ്യപ്പെട്ടപ്പോൾ പ്രായഭേദമന്യേ അവരതിനെ ഡിസ്ക്രൈബ് ചെയ്തത് 2 വാക്കുകളിലാണ്: ഫാസ്റ്റ് ആൻഡ് ലൗഡ്. ഇതിനെ എക്സൈറ്റ്മെന്റിന്റെ 3 തലങ്ങളായി കാഴ്ചവെക്കുന്ന 3 വെവ്വേറെ ഡ്രൈവിംഗ് മോഡ്സ് ഇതിലുണ്ട്. സ്ട്രാഡ, സ്പോർട്ട്, കോർസ. ഇറ്റാലിയനാണ്. സ്ട്രാഡ എന്ന് പറഞ്ഞാൽ സ്ട്രീറ്റ്, തെരുവ് എന്ന അർത്ഥം. അതായത് നമ്മൾ റോഡിലൂടെ ഈ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഉപയോഗിക്കാനുള്ള മോഡാണത്. സ്പോർട്ട് നമുക്കറിയാം. കോർസ എന്ന് പറഞ്ഞാൽ ട്രാക്ക് ഡ്രൈവിങ്ങിന് ഉപയോഗിക്കേണ്ട മോഡാണ്. അതായത് അപ്പോൾ ഇതിൻ്റെ എല്ലാം അതിൻ്റെ ആ ഡ്രൈവിംഗ് ക്യാരക്ടറും അതുപോലെ ശബ്ദത്തിൻ്റെ ക്യാരക്ടറും പാടേ മാറും. നിന്ന നിൽപ്പിൽ നിന്ന് 100 കിലോമീറ്റർ സ്പീഡിലെത്താൻ ഹുറാക്കാൻ ഈവോയ്ക്ക് 3 സെക്കൻഡിൽ താഴെ മതി. കൃത്യമായി പറഞ്ഞാൽ 2.9 സെക്കൻഡ്സ്. 200 കിലോമീറ്റർ വേഗതയിലെത്താൻ 9 സെക്കൻഡ് മതി. ടോപ്പ് സ്പീഡ് ആണെങ്കിൽ 330 km/h. ആക്സലറേഷൻ എന്ന് പറയുന്നത് ഈ കാറിൽ ശബ്ദവും വേഗവും ചേർന്നുള്ള ഒരു കുത്തൊഴുക്കാണ്. ഒഴുകി പോവാതെ നമ്മൾ സ്റ്റിയറിംഗിൽ മുറുകെ പിടിച്ചോണം. അഡ്രിനലിൻ റഷ് എന്നൊക്കെ പറഞ്ഞാൽ മലവെള്ള പാച്ചിൽ പോലെയാണ്.
ഒരു ട്രാക്ക് കാറിന് ചേർന്ന വിധം പാഡൽ ഷിഫ്റ്റിലൂടെയാണ് നമ്മൾ ഗിയർ ചേഞ്ച് ചെയ്യുന്നത്. അതിൻ്റെ മാനുവൽ വേണോ ഓട്ടോമാറ്റിക് വേണോ എന്ന് ചൂസ് ചെയ്യാൻ കൺസോളിൽ ഒരു ബട്ടൺ ഉണ്ട്. വളരെ സൗകര്യപ്രദമാണ് ഗിയർ ചേഞ്ച്, അപ്പ് ആൻഡ് ഡൗൺ. ക്രൂസിംഗ് സ്പീഡിൽ പോയാലും ആവശ്യത്തിന് പവർ അവൈലബിൾ ആണെങ്കിലും ശരിക്കും ഒരു നാച്ചുറലി ആസ്പിറേറ്റഡ് എൻജിൻ, ടെർബോ ചാർജ്ഡ് അല്ലാത്ത ഒരു നാച്ചുറലി ആസ്പിറേറ്റഡ് എൻജിൻ്റെ ഓടിക്കാനുള്ള രസം ശരിക്കും പ്രകടമാകുന്നത് അതിൻ്റെ എൻജിൻ സ്പീഡ്, ഹൈ എൻജിൻ സ്പീഡ്സിലാണ്. 630 ഹോഴ്സ് പവർ എന്ന മാക്സിമം ഔട്ട്പുട്ട് ലഭ്യമാകുന്നത് 8000 RPM-ലാണ്. അത് അത്രയും ഉയർന്ന എൻജിൻ സ്പീഡിലാണ്. അതുപോലെ തന്നെ 600 ടോർക്ക് അവൈലബിൾ ആകുന്നതും 6500 RPM-ലാണ്. ചവിട്ടി പിടിക്കാം. ഹുറാക്കാൻ ഈവോയെ പെർഫോമൻസിന്റെ ഒരു പുതിയ തലമുറയാക്കുന്നത് സ്റ്റിയറിംഗിലും ഹാൻഡ്ലിംഗിലും വന്നിട്ടുള്ള വലിയൊരു ഇംപ്രൂവ്മെന്റ് ആണ്. അതിന് സഹായിക്കുന്നത് ഓൾ വീൽ ഡ്രൈവും റിയർ വീൽ സ്റ്റിയറിംഗും ടോർക്ക് വെക്ടറിംഗ് കൺട്രോളും ചേർന്നുള്ള ഒരു സാങ്കേതിക പരിണാമമാണ്. ഈവോ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ എവല്യൂഷൻ, പരിണാമം എന്നാണല്ലോ. ഇത്രയും ഹൈ സ്പീഡ് ഡ്രൈവിങ്ങിനുള്ള ഒരു കാറിൽ ചുറ്റുമുള്ള വ്യൂ വളരെ പ്രധാനമാണ്. എ പില്ലറും പുറകോട്ട് തള്ളി മാറിയിരിക്കുന്ന സൈഡ് വ്യൂ മിററും തമ്മിൽ ഇത്രയും ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് ഇടയിലൂടെ യാതൊരു തടസ്സവും ഇല്ലാത്ത വ്യൂ ആണ്. അതുപോലെ നല്ല വൈഡ് വ്യൂ ആണ് സൈഡ് വ്യൂ മിററും നൽകുന്നത്. പക്ഷേ ബാക്ക് വിൻഡോ ഇരിക്കുന്നത് പുറകിലെ എൻജിൻ കവറിൻ്റെ മുകളിലാണ്. അതുകൊണ്ട് അത് കുറച്ച് ഇടുങ്ങിയിട്ടാണ്, അതുപോലെ കുറച്ച് ഉയർന്നിട്ടാണ്. അപ്പോൾ പലപ്പോഴും നിരപ്പുള്ള റോഡ് അല്ലെങ്കിൽ നമ്മൾ ആകാശമാണ് കാണുന്നത്. പക്ഷേ ആകെ മൊത്തം ഓടിക്കാൻ വലിയ കുഴപ്പമില്ല കേട്ടോ. ഡിസ്ട്രാക്ഷൻ ഇല്ലാതെ കാർ ഓടിക്കുക എന്നുള്ളത് ഇങ്ങനെ ഒരു കാറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ കൺട്രോൾസും നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്, ഈ സ്റ്റിയറിംഗിലുണ്ട്. അത് വൈപ്പർ കൺട്രോൾസ് ഉണ്ട്, അതുപോലെ തന്നെ ഡ്രൈവർ ഇൻഫർമേഷൻ ഇതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കാണാം. പിന്നെ ക്രൂസ് കൺട്രോൾ ഉണ്ട്. അതെ, ക്രൂസ് കൺട്രോൾ ഉണ്ട് ഈ കാറിൽ. പക്ഷേ ഇങ്ങനൊരു കാറിൽ ഞാൻ ക്രൂസ് കൺട്രോളുമായി മെനക്കെടാറില്ല. പിന്നെ ഇൻഡിക്കേറ്റർ ആണെങ്കിലും ഇടത് പെരുവിരൽ തുമ്പിലാണ്. ലെഫ്റ്റ്, റൈറ്റ്, പിന്നെ ആവശ്യം കഴിയുമ്പോൾ ജസ്റ്റ് ഒരു പ്രസ് ചെയ്താൽ മതി, ഇൻഡിക്കേറ്റർ ഓഫ് ആയിക്കോളും. ഹുറാക്കാൻ ഈവോ കയ്യിൽ കിട്ടി കുറേ നേരം ഞാൻ ഇങ്ങനെയാണ് ഓടിച്ചത്. പതിയെ, സൂക്ഷിച്ച്, പ്രലോഭനങ്ങളെ ചെറുത്ത് നിന്ന്. ഇങ്ങനെ ഓടിക്കുന്ന പലരെയും ഞാൻ ജുമേറയിലും ഷെയ്ഖ് സായദ് റോഡിലും മറ്റും കണ്ടിട്ടുണ്ട്. അപ്പോഴെല്ലാം വിചാരിച്ചിട്ടുണ്ട് ലംബർഗിനിയോട് കാണിക്കുന്ന ഒരു അനീതിയല്ലേ അതെന്ന്. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. കാരണം ഹുറാക്കാൻ ഈവോയുടെ ക്ലിയറൻസ് വളരെ കുറവാണ്, വില നന്നേ കൂടുതലാണ്. അപ്പം നമ്മൾ സൂക്ഷിച്ച് നോക്കിയും കണ്ട് ഓടിക്കുന്നത് തന്നെ നല്ലത്. നമുക്കതിന് പറ്റുന്ന ട്രാക്ക്, അതിന് പറ്റിയ റോഡ് കിട്ടിയാൽ പിന്നെ തുറക്കാം. യാത്രാസുഖം എങ്ങനെയുണ്ട്? ഡസ് ഇറ്റ് റിയലി മാറ്റർ? പക്ഷെ എന്നാലും വളരെ ഫേം സസ്പെൻഷൻസ് ആണ്. അപ്പോൾ നമുക്ക് സീറ്റൊക്കെ കുറച്ച് ഹാർഡാണ്, സ്പോർട്ടിയാണ്. പക്ഷേ നമ്മുടെ ബാക്കിൻ്റെ ഷേപ്പിന് ചേരുന്ന രീതിയിലായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. റോഡിലെ ഓരോ ഇംപെർഫെക്ഷൻസും, ഓരോ ചെറിയ ബമ്പും നമുക്ക് തൊട്ടറിയാം. പരുപരുത്ത റോഡാണെങ്കിൽ പറയാനുമില്ല. പക്ഷേ അതൊരു പൊടിക്കൈയുണ്ട്, നമ്മുടെ അല്ല, കാറിൻ്റെ ക്ഷേമത്തിന്. അതായത് ചെറിയ ബമ്പോ അല്ലെങ്കിൽ നിരപ്പല്ലാത്ത റോഡോ ഒക്കെ സമീപിക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ സസ്പെൻഷൻ സെറ്റിംഗ് ഉയർത്താനാവും. ഈ കൺസോളിലുള്ള ഈ ഒരു സ്വിച്ച് ഒന്ന് വലിച്ചാൽ മതി. വലിച്ചാൽ മതിയെന്നല്ല, വലിക്കണം. ലോഗോ തന്നെ ഒരു അറഗന്റ് കാളക്കൂറ്റൻ്റേതായതുകൊണ്ടാവാം ഈ കാറിന് എപ്പോഴും ഒരു ധിക്കാരിയുടെ, ഒരു നിഷേധിയുടെ പരിവേഷമായിരുന്നു. അത് ഉള്ളിലും ഏതാണ്ട് അതുപോലെ തന്നെ തുടരുന്നു. ഒരു നിഗൂഢത, ഒരു ബ്ലാക്ക് മിസ്റ്ററി ഈ കാറിൻ്റെ ക്യാബിനുള്ളിലുണ്ട്. ഏതാണ്ട് നമ്മുടെ ബാറ്റ് മൊബൈൽ പോലെ. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽസ് ആണെങ്കിലും ലെതർ, ആൽക്കൻറ്റാര, അതുപോലെ കാർബൺ ഫൈബർ, ഇതെല്ലാം ആ മിസ്റ്ററിക്ക് കുറച്ച് മാറ്റുകൂട്ടുന്നു. എന്നാൽ വളരെ ക്ലാസിയാണ്, സ്പോർട്ടിയാണ്, ലക്ഷൂറിയസ് ആണ്. ഈ കാറിൻ്റെ ഒരു ഏകദേശ ലേ ഔട്ട് പറയാം. നടുക്കൊരു കൺസോളുണ്ട്. അതിലൊരു 8.4 ഇഞ്ച് ടച്ച് സ്ക്രീൻ. അതിനു മുകളിൽ ഈ കോക്പിറ്റിലെയൊക്കെ സ്വിച്ചസ് പോലെ നിരത്തി ഒരു 7 സ്വിച്ച് ഉണ്ട്. അതിൽ നടുക്കത്ത് ഹസാർഡ് ലാമ്പാണ്. അതിന് ചുറ്റുമുള്ളതെല്ലാം വിൻഡോസ് അപ്പ് ആൻഡ് ഡൗൺ മുതൽ പിന്നെ ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ ഓഫ് വരെയുള്ള കുറേ ബട്ടൺസ് ഇവിടെ നിരത്തിയിരിക്കുന്നുണ്ട്. അതിൻ്റെ താഴെ ഒത്ത നടുക്കായിട്ട് ഒരു റെഡ് കവറിനുള്ളിലാണ് സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ. കവർ ഉയർത്തുന്നു, സ്റ്റാർട്ട് ചെയ്യുന്നു. അതിന് താഴെ ലംബർഗിനിയുടെ മാത്രം സ്വന്തമായ ഒരു ഗിയർ ഫോമാറ്റ്, ഒരു
പണമുയർത്തി നിൽക്കുന്ന ഒരു സർപ്പം പോലെയാണ് ഇതിൻ്റെ ആ ഷേപ്പ്. അതിൽ റിവേഴ്സ് നമ്മൾ ഉയർത്തിയാണ് റിവേഴ്സ് ഗിയർ ഇടുന്നത്. അതുപോലെ അതിൻ്റെ താഴെ പാർക്കും എം എന്ന് എഴുതിയൊരു സ്വിച്ച് ഉണ്ട്. ആ എം ഒരു തവണ അമർത്തിയാൽ അത് മാനുവൽ ഗിയറിലേക്ക് പോകും, 2 തവണ അമർത്തിയാൽ ഓട്ടോമാറ്റിക് ഗിയർ. സ്റ്റിയറിങ്ങിന് ഒരു പ്രത്യേക ഷേപ്പാണ്, ഒരു സ്ക്വയർ ഓവൽ കൈൻഡ് ഓഫ് ഒരു ഷേപ്പാണ്. മൾട്ടി കൺട്രോൾസ് സ്റ്റിയറിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ കൺട്രോൾ ചെയ്യാൻ വളരെ എളുപ്പമാണ്. പിന്നെ ആനിമ, ANIMA എന്ന് ലംബോർഗിനി വിളിക്കുന്ന ഒരു ഏരിയ, ഒരു സ്വിച്ച് ഏരിയയാണിത്. അത് ആനിമ എന്ന വാക്കിൻ്റെ അർത്ഥം ഇന്നർ ലൈഫ് എന്നാണ്. അപ്പോൾ അത് ഇതിൻ്റെ സ്പിരിറ്റ്, ഈ ലംബോർഗിനി ഹുറാക്കാൻ ഈവോയുടെ സ്പിരിറ്റ് ഇവിടെയാണ് നമ്മൾ ചൂസ് ചെയ്യുക. സ്പോർട്ട് വേണോ, കോർസ ട്രാക്ക് വേണോ, അതോ സ്ട്രാഡ. ഈ സ്റ്റിയറിങ്ങിന് പിന്നിലെ ഡ്രൈവർ ഇൻഫർമേഷൻ സ്ക്രീൻ ഒരു വൈഡ് 12-inch സ്ക്രീനാണ്. അതിൽ ആവശ്യമായ എല്ലാ ഇൻഫർമേഷൻ, എസ്പെഷ്യലി ഇതൊരു ട്രാക്ക് ഓറിയൻറ്റഡ് കാർ ആയതുകൊണ്ട് ആ വകയ്ക്ക്, അതായത് ഈ ഒരു കാറിൻ്റെ പെർഫോമൻസ് ഓറിയൻറ്റഡ് ഇൻഫർമേഷൻ ആണെങ്കിലും അതിൽ കാണാം. പിന്നെ ഈ 3 മോഡ്സ് ഉള്ളത്, അതായത് സ്ട്രാഡ, സ്പോർട്ട് ആൻഡ് കോർസ, ഇത് ഓരോന്നും മാറുന്നതനുസരിച്ച് അതിൻ്റെ ലേ ഔട്ടും മാറും, അതിൻ്റെ പ്രയോറിറ്റീസും മാറും. നല്ല രസമാണ് കാണാൻ. ലംബോർഗിനിക്ക് ഒരു പച്ചയായ പരിവേഷമാണ് യൂഷ്വലി ഉള്ളത്. പക്ഷേ ഈ ഒരു ഡിജിറ്റൽ സ്ക്രീനിലേക്ക് എത്തിയപ്പോൾ അത് മാറി കുറച്ചൊരു ആധുനികത കൈവന്നിട്ടുണ്ട്. ഈ ഒരു കൺസോൾ ടച്ച് സ്ക്രീനിൽ നമ്മളൊരു മോഡേൺ കാറിൽ പ്രതീക്ഷിക്കുന്ന എല്ലാ കാര്യങ്ങളും, റേഡിയോ, മീഡിയ, നാവിഗേഷൻ, പിന്നെ അങ്ങനെയുള്ള കൺട്രോൾസ് എല്ലാം ഉണ്ട്. അതുപോലെ സൗണ്ട് സെറ്റിങ്സിനും ഒരു നീണ്ട നിര തന്നെയുണ്ട് ചോയ്സസ്. പക്ഷേ വെഹിക്കിൾ സെറ്റിങ്സിൽ LDVI എന്നൊരു പേജ് ഉണ്ട്. അതിൽ ഈ വെഹിക്കിൾ ഡൈനാമിക്സ്, അതായത് ഇതിൽ നമ്മൾ കൊടുക്കുന്ന സ്റ്റിയറിംഗ് ഇൻപുട്ട്, അതിൻ്റെ ഓൾ വീൽ സ്റ്റിയറിംഗ് എങ്ങനെ, അതുപോലെ ഓൾ വീൽ ഡ്രൈവ്, അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പവർ ഓരോ വീലിലേക്കും എത്ര പോകുന്നു, എത്ര സ്റ്റിയറിംഗ് എത്രത്തോളം തിരിച്ചിരിക്കുന്നു, എത്രത്തോളം പിന്നെ ട്രാക്ഷൻ ഇൻപുട്ട് ഉണ്ട്, ഈ വക സംഗതികളെല്ലാം അതിൽ കാണാൻ കഴിയും. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഈ LDVI ആണ് ഈ ഒരു കാറിനെ ഒരു തലമുറയോളം, ഒരു ജനറേഷൻ മുന്നിലെത്തിക്കുന്നത്, ഈ പുതിയ ഹുറാക്കാൻ ഈവോയിൽ. ഇറ്റലിയാണ് ഈ കാറിൻ്റെ ഒറിജിൻ എന്ന് എല്ലായിടത്തും ഓർമ്മിപ്പിക്കുന്നുണ്ട് ലംബോർഗിനി. അത് എസ്പെഷ്യലി ഇതിനകത്തുള്ള ഓരോ കൺട്രോൾസിൻ്റെ പേരും ആ വാക്കുകളെല്ലാം ഇറ്റാലിയനാണ് എഴുതിയിരിക്കുന്നത്. ഉദാഹരണത്തിന് ഈ ഡ്രൈവിംഗ് ഇൻഫർമേഷൻ പാനലിൽ ഇപ്പോൾ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ, വാട്ടർ ടെമ്പറേച്ചർ എന്നുള്ളത് ടെമ്പറേച്ചർ അക്വ എന്നാണ്. അതുപോലെ തന്നെ ബെൻസീന എന്നുള്ളത് പെട്രോൾ എന്നുള്ളതിൻ്റെ ഇറ്റാലിയൻ ടേമാണ്. ഓലയോ, ഓയിൽ എന്നുള്ളതിൻ്റെ. അതുപോലെ ഇവിടെ ഇങ്ങനെ ഈ സീറ്റ് മുമ്പോട്ടും പിറകോട്ടും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ലിവറുണ്ട്, അത് വലിച്ചു വേണം നമ്മൾ നീക്കാൻ. അതിലെഴുതിയിരിക്കുന്നത് സ്കാൻച്ചിയോ എന്നാണ്. അത് ഇറ്റാലിയനിൽ റിലീസ്, അൺലോക്ക് എന്നാണ് അർത്ഥം. ഈ കാറിലെ സീറ്റ് വളരെ ബേസിക് ആണ്, ഒത്തിരി ലക്ഷറിയസ് ഒന്നുമല്ല. പക്ഷേ ബാക്കിന് സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഇരിപ്പ് ലോങ് ഡിസ്റ്റൻസിൽ സഹിക്കാമെന്നുള്ള ആളുകൾക്ക് ഈ സീറ്റ് വളരെ കംഫർട്ടബിൾ ആണ്. അല്ലാത്തവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നിയിരിക്കാം. ഇത്രയും വീതിയുള്ള, ഇത്രയും ക്ലിയറൻസ് കുറവായിട്ടുള്ള ഒരു കാറിന് ക്യാമറ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. ഇതിൽ നല്ലൊരു ക്യാമറയുണ്ട്. അതുപോലെ തന്നെ പാർക്ക് ഡിസ്റ്റൻസ് സെൻസേഴ്സ് ഉണ്ട്. സോ നമ്മുടെ എത്ര ദൂരെയാണ് തടസ്സങ്ങൾ എന്നുള്ളത് ഇതിനകത്ത് നമുക്ക് സെൻസേഴ്സ് കാണിക്കുന്നുണ്ട്. ഇനി പറയാനുള്ളത് ഈ ക്യാബിനിലെ സ്റ്റോറേജിനെ കുറിച്ചാണ്. എന്ത് സ്റ്റോറേജ്? സത്യത്തിൽ അതാണ് അവസ്ഥ. ഇതിൽ എന്തെങ്കിലും കൊണ്ടു നടക്കണമെങ്കിൽ ഒത്തിരി പോക്കറ്റുള്ള ഒരു ഉടുപ്പിടണം എന്ന സ്ഥിതിയാണ്. കാരണം ഇതിൽ ആക്ച്വലി സ്റ്റോറേജിന് ഇടം വളരെ കുറവ്, ഉള്ളത് തികയത്തുമില്ല. ഉദാഹരണത്തിന് കപ്പ് ഹോൾഡേഴ്സ് ഇല്ല. ഡോറിൻ്റെ സൈഡിലുള്ള ചെറിയൊരു പോക്കറ്റ് ആണെങ്കിൽ കഷ്ടിച്ച് 2 ഇഞ്ച് ആഴം വരും. ഗ്ലവ് ബോക്സ് ആണെങ്കിൽ ചെറിയൊരു ഇരുട്ടറയാണ്. ഇതിൽ ആകെപ്പാടെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറേജ് സ്പേസ് ഇതാണ്. ഈ കൺസോളിന് താഴെ ഈ ഒരു പ്ലാറ്റ്ഫോം, അതിൽ ഫോണും വാളറ്റും എല്ലാം മത്സരിക്കുന്നു ഇടം പിടിക്കാൻ. ഒന്നാലോചിച്ചാൽ ഈ കാറിൻ്റെ ക്യാരക്ടറിനോട് കൂറു പുലർത്തുകയാണ് ഈ സ്റ്റോറേജ് ഇല്ലായ്മ. കാരണം ലൂസായിട്ട് സാധനങ്ങൾ ഇങ്ങനെ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് ഇത്രയും ഹൈ സ്പീഡിൽ പായുന്ന ഒരു കാറിന് ഡേഞ്ചറസ് ആണ്. ഈ കാറിൽ ഒരു ജേർണിക്ക് ഏറ്റവും സേഫായ സ്റ്റോറേജ് ഫ്രണ്ടിലുള്ള ആ ഒരു ചെറിയൊരു ബൂട്ട് സ്പേസ് ആണ്. ഫ്രണ്ടിലുള്ള 100 ലിറ്റർ സ്പേസ് ഉണ്ട്. അതിൽ ഒരു നല്ല ബാഗ് എടുത്ത് നമുക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം അതിൽ പാക്ക് ചെയ്ത് അതിനുള്ളിൽ വെച്ചാൽ നമ്മളും സേഫ്, അതും സേഫ്.
ഹുറാക്കാൻ ഈവോയിൽ മ്യൂസിക്കിൻ്റെ ആർഭാടം ധാരാളമായുണ്ട്. സെൻസോനം എന്ന് പേരുള്ള ഒരു ബ്രാൻഡ് ചെയ്തിട്ടുള്ള ഒരു മ്യൂസിക് സിസ്റ്റമാണ്. ഒന്നാം തരം സിസ്റ്റം. പക്ഷേ അത് കേൾക്കണമെങ്കിൽ നമ്മൾ വണ്ടി നിർത്തിയിടണം. കാരണം റോഡിൻ്റെ ഇരമ്പം നന്നായിട്ടുണ്ട്. പിന്നെ എൻജിൻ്റെ ശബ്ദമാണെങ്കിൽ പറയുകയും വേണ്ട. അതാണ് ശരിക്കും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടുള്ള ശബ്ദമാണ്. പക്ഷെ കംപ്ലൈൻ്റ് ഉണ്ടോ? ഇല്ല. കാരണം ഇതിൽ എത്ര നല്ല മ്യൂസിക് സിസ്റ്റം എന്ന് പറഞ്ഞാലും അതിലേറെ നമുക്ക് പ്രിയങ്കരമാകുന്നത് ഈ കാറിൻ്റെ ശബ്ദം തന്നെയാണ്. ഇനി ഒന്നിനും വേണ്ടിയല്ലാതെ വെറുതെ നാം എല്ലാവരും ചോദിക്കാറുള്ളൊരു ചോദ്യം, എത്രയാണ് വില? ലംബോർഗിനി ഹുറാക്കാൻ ഈവോ ആരംഭിക്കുന്നത് 1.2 മില്യൺ ദിർഹംസിലാണ്. അതായത് ഏകദേശം 2.5 കോടി രൂപ. അതിനി ഇതിലെ ആൽക്കന്താരയും ലെതറും കാർബൺ ഫൈബറും മ്യൂസിക്കും എല്ലാം ചേർത്തു പറഞ്ഞാലും ഇതൊന്നുമില്ലാതെ 2 കാര്യങ്ങൾക്ക് വിലയിട്ടാണ് ഇത് അത്ര തന്നെ. ശബ്ദവും വേഗവും. അപ്പോൾ ഈ ഒരു സൂപ്പർ കാർ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. കൂടുതൽ സൂപ്പർ കാറുകളുടെയും നിത്യോപയോഗ കാറുകളുടെയും ഒക്കെ റിവ്യൂസിനായി യൂട്യൂബിൽ സുദീപ് കോശി റിവ്യൂസ് വിസിറ്റ് ചെയ്യുക. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ഇൻസ്റ്റഗ്രാമിൽ DriveMEonline ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനിയൊരു എക്സൈറ്റിംഗ് കാർ റിവ്യൂവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ കീപ് ഡ്രൈവിംഗ്, സ്റ്റേ സേഫ്.